മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മോഹമല്ലിക. അല്ല, നമ്മുടെ സ്വന്തം മല്ലിക സുകുമാരൻ. നടി എന്നതിലുപരി രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ അമ്മ കൂടിയാണ് താരം. മലയാള സിനിമയിലെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മ എന്ന പേര് മല്ലികയ്ക്ക് സ്വന്തമാണ്. മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഉയരങ്ങൾ കീഴടക്കുമ്പോൾ അമ്മ എന്ന നിലയിൽ താൻ അഭിമാനിക്കുകയാണെന്ന് മല്ലിക പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അഭിനയ ജീവിതത്തിൽ 50 ആണ്ട് തികച്ചിരിക്കുകയാണ് താരം. എന്നാൽ ഇപ്പോഴും പലർക്കും അറിയാത്ത മറ്റൊരു കഥ കൂടിയുണ്ട്. ആ കഥയാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. മല്ലിക സുകുമാരൻ അഥവാ മോഹമല്ലിക ഒരു പാട്ടിന്റെ പല്ലവിയായ കഥ. കൈനിക്കര മാധവൻപിള്ള മകൾക്ക് നൽകിയ മോഹമല്ലിക എന്ന പേരിൽ നിന്നാണ് മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്ന ഒരു പ്രണയഗാനത്തിന്റെ തുടക്കം ഉത്ഭവിച്ചത്. ബിച്ചു തിരുമല MS ബാബുരാജ് ടീമിന്റെ മോഹമല്ലികെ എന്റെ മനസ്സിൽ ഇന്നലെ വന്നു വിടർന്നു എന്ന് തുടങ്ങുന്ന ബിച്ചു തിരുമല MS ബാബുരാജ് ടീമിന്റെ മോഹമല്ലികെ എന്റെ മനസ്സിൽ ഇന്നലെ വന്നു വിടർന്നു നീ എന്ന് തുടങ്ങുന്ന ഗാനമാണ് അത്. വെളിച്ചം കാണാതെ പോയ സ്ത്രീധനം എന്ന ചിത്രത്തിന് വേണ്ടി KP ചന്ദ്രമോഹൻ എന്ന യുവഗായകൻ പാടിയ പ്രണയഗാനം. പാട്ടിലെ മോഹമല്ലികയും നമ്മുടെ സ്വന്തം മല്ലിക സുകുമാരനും രണ്ടല്ല, മറിച്ച് ഒന്നാണ്. അത് എങ്ങനെയെന്നല്ലേ? ഭരണി സ്റ്റുഡിയോയിൽ പാട്ടെഴുതാനിരിക്കുകയാണ് സിനിമയിൽ തുടക്കക്കാരനായ ബിച്ചു. തൊട്ടുമുന്നിൽ ഹാർമോണിയവുമായി ബാബുക്ക. അങ്ങനെ ഭരണി സ്റ്റുഡിയോയിലിരുന്ന് പാട്ടിന്റെ പല്ലവിക്ക് വേണ്ടി തല പുകയ്ക്കുമ്പോഴാണ് നിമിത്തമെന്ന പോലെ ബിച്ചുവിന്റെ കണ്ണിൽ ആ കാഴ്ചപ്പെട്ടത്. സ്റ്റുഡിയോയുടെ പുറത്തെ വഴിയിലൂടെ ഒരു സുന്ദരിയായ യുവതി നടന്നു പോകുന്നു. തിരുവനന്തപുരത്ത് വെച്ച് പരിചയമുള്ള മുഖം മോഹമല്ലിക. മുഖത്തോടൊപ്പം ആ പേരും പൊടുന്നനെ മനസ്സിൽ കയറി വന്നു. പ്രണയസുഗന്ധമുള്ള പേര്. പിന്നെ ഒട്ടും വൈകിയില്ല, പാട്ടിന്റെ പല്ലവി പിറന്നു. ബാബുരാജ് ചിട്ടപ്പെടുത്തിയ മോഹമല്ലികയെ അന്നു തന്നെ ചന്ദ്രമോഹന്റെ ശബ്ദത്തിൽ ഭരണി സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. സ്വന്തം പേരിൽ നിന്ന് ഒരു പാട്ടിന്റെ പല്ലവി ജനിച്ച കഥ മല്ലിക തന്നെ അറിഞ്ഞിരിക്കുമോ എന്നത് സംശയമാണ്. കാവ്യഭംഗിയാർന്ന പേരുകളിൽ വേണം മക്കൾ അറിയപ്പെടാൻ എന്ന് ആഗ്രഹിച്ച കൈനിക്കര മാധവൻ പിള്ളയോടാണ് ഇക്കാര്യത്തിൽ നന്ദി പറയേണ്ടത്. 1974 അരവിന്ദന്റെ ആദ്യ ചിത്രമായ ഉത്തരായനത്തിലൂടെയാണ് മോഹമല്ലികയുടെ സിനിമയിലെ അരങ്ങേറ്റം. അതും മല്ലിക എന്ന പേരിൽ. നടിയെന്നതിനേക്കാളുപരി നല്ലൊരു ഗായിക കൂടിയാണ് മല്ലിക. തിരുവനന്തപുരത്തെ തണ്ടർ ബേർഡ്സ് പോലുള്ള ആദ്യകാല ഗാനമേള ഗ്രൂപ്പുകളുടെ ഭാഗമായിരുന്ന കലാകാരി. എന്നാൽ ഗായിക എന്ന നിലയിലുള്ള മല്ലികയുടെ പ്രതിഭാവിലാസം പ്രയോജനപ്പെടുത്താൻ മലയാള സിനിമ ശ്രമിച്ചില്ല. സിനിമാ ഗാനങ്ങളിൽ മല്ലികയുടെ ശബ്ദ സാന്നിധ്യം സരിതയിൽ ജയചന്ദ്രൻ പാടിയ ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ എന്ന പാട്ടിനിടയിലെ ഇല്ല എനിക്ക് ഓർമ്മയില്ല എന്ന മറുപടിയിലും തുടർന്നുള്ള ചിരിയിലുമൊക്കെ ഒതുങ്ങിയപ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമായത് ഒരു പിടി നല്ല ഗാനങ്ങളായിരിക്കണം. ഉള്ളിൽ നല്ലൊരു പാട്ടുകാരി ഉള്ളതിനാലാവണം സിനിമയിൽ മല്ലിക അഭിനയിച്ച ഗാനരംഗങ്ങൾ കൂടുതൽ ഭംഗിയുള്ളതായത്. അവളുടെ രാവുകളിലെ ഉണ്ണി ആരാരോ എങ്ങനെ മറക്കാൻ സിനിമയിൽ മല്ലിക പാടി അഭിനയിച്ച ഗാനരംഗം ഇന്നും മലയാളികൾക്കേറെ പ്രിയമാണ്. മല്ലികയെ ആദ്യമായ ഒരു ഗാനരംഗത്ത് കണ്ടത് രാഗത്തിലാവണം. വയലാർ സലിൽ ചൗധരി ടീമിന് വേണ്ടി സുശീല പാടിയ അമ്പാടി പൂങ്കുയിലെ എന്ന ഗാനം പാടി അന്ധയായ ലക്ഷ്മിയുടെ കഥാപാത്രം നടന്നു പോകുമ്പോൾ ഒപ്പമുള്ള കൂട്ടുകാരിയെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവില്ല. അധികം വൈകാതെ നിത്യഹരിത നായകൻ പ്രേം നസീറിനൊപ്പം ഗാനരംഗത്ത് അഭിനയിക്കാനുള്ള ഭാഗ്യവും മല്ലികയെ തേടിയെത്തി. പിന്നീട് ശശികുമാർ സംവിധാനം ചെയ്ത അഭിമാനത്തിലെ ഈ നീലത്താമര മിഴികൾ എന്ന ഗന്ധർവ ഗാനം നസീറിനൊപ്പം പാടി അഭിനയിച്ച രണ്ട് നായികമാരിൽ ഒരാളായി മല്ലിക. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ഏതോ ഒരു സ്വപ്നത്തിലെ ശ്രീപദം വിടർന്ന സരസീരൂഹത്തിൽ എന്ന ഗാനരംഗത്ത് ഷീലയോടൊപ്പം ഭജൻ ഗായികമാരിൽ ഒരാളായി മല്ലിക പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഒരുപാട് ഗാനരംഗങ്ങളിൽ മല്ലിക തന്റെ കഴിവ് തെളിയിച്ചു. എന്തിന് ഇശൈജ്ഞാനി ഇളയരാജ മലയാളത്തിൽ സ്വതന്ത്രമായി സംഗീത സംവിധാനം നിർവഹിച്ച ആദ്യ ചിത്രമായ വ്യാമോഹത്തിൽ സൽമാ ജോർജ് പാടിയ ഓരോ പൂവും വിരിയും എന്ന ഗാനം സിനിമയിൽ പാടി അഭിനയിച്ചത് മല്ലികയാണ്. മല്ലികയുടെ സിനിമായാത്ര അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ പാട്ടുകളും രംഗങ്ങളും അറിയാതെ ഓർമ്മയിൽ വന്ന് നിറയുമെന്നതിൽ സംശയം വേണ്ട.